ഹായ് ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ ഇഫ്താർ സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോക്കറ്റ് ഷവർമയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രെഡൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോക്കറ്റ് ഷവർമ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ക്യാബേജ് ചെറുതായിട്ട് ഒന്ന് ചോപ്പറിലിട്ട് ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ ക്യാരറ്റ്, കുറച്ച് മല്ലിയില എല്ലാം ചെറുതായിട്ട് തന്നെ നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മീഡിയം സൈസ് ഒരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് എല്ലാം കൂടെ ഇട്ട് ഇപ്പോൾ നമ്മുടെ മയോണൈസൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ എടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ ചിക്കൻ ചേർക്കണമെങ്കിൽ ചിക്കൻ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ ചേർക്കാതെ തന്നെ കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പിടാം. നമ്മൾ മയോണൈസ് അടിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് മതി. തയ്യാറാക്കി വെച്ചിരുന്ന മയോണൈസും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്തൊന്ന് എടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് തന്നെ നമുക്ക് വെക്കാട്ടോ. അപ്പോൾ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ, ഈ ബ്രെഡ് ആദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ, നമുക്ക് ഫുള്ളോടെ ഇതുപോലെ തന്നെ 2 ബ്രെഡ് ഒരുമിച്ചും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലാക്കിയിട്ട് കട്ട് ചെയ്തും എടുക്കാം. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ അവരവിടെ ഇഷ്ടം. അപ്പം ഞാൻ 2 കഷ്ണമാണ് ഒരുമിച്ചെടുത്തിട്ട് നമ്മുടെ ഈ മുട്ടയിലോട്ടൊന്ന് മുക്കി ഇതുപോലെ, എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്നില്ലേ ബ്രെഡിൽ, അതിലോട്ടൊന്ന് നമുക്കൊന്ന് മിക്സാക്കി ഇങ്ങനെ എടുത്ത് ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം കേട്ടോ. റെഡിയാക്കി ബാക്കിയുള്ളതൊക്കെ നമുക്ക് റെഡിയാക്കി പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഫില്ലിങ്ങും റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫില്ലിംഗ് ഒക്കെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മോനാണ് കേട്ടോ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുക്കുന്നത്. മോള് വീഡിയോയും പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നോമ്പ് വിളിക്കേണ്ട സമയമൊക്കെ ആയിട്ട് പള്ളിയിൽ നിന്ന് വെച്ച കഞ്ഞിയുണ്ട്, നമ്മുടെ പോക്കറ്റ് ഷവർമ, നമ്മുടെ സ്പെഷ്യൽ പോക്കറ്റ് ഷവർമയും ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നമ്മൾ എന്നും റെഡിയാക്കി എടുക്കുന്ന നാരങ്ങ സർബത്തുണ്ട്. പിന്നെ നമ്മൾ ഷാർജയും കൂടെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ കുഞ്ഞു നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. അതുവരെ ബൈ.